ഓക്കെ ഫൈൻ, നാറൂട്ടോ ടീം വൈസിലുള്ള കാർഡ് ബാറ്റിൽസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് സാധാരണ ഒരു കാർഡല്ല നമ്മൾ എടുക്കുന്നത്, 2 കാർഡാണ്. അതെ, അസുരയുടെയും കക്കാഷിയുടെയും കവേഴ്സ് ഉള്ള 2 ട്രേഡിംഗ് കാർഡ്സ് ആണ് നമ്മൾ ടീം വൈസ് ആയിട്ടുള്ള ബാറ്റിൽ ഉപയോഗിക്കുന്നത്. ആസ് യൂഷ്വൽ പോലെ അല്ല, ഇന്ന് നമുക്കറിയാം ഒരു കവറിൽ 8 കാർഡ് കാണും. അതേപോലെ ഈ 2 കവറിൽ കൂടി 16 കാർഡ് കാണും. ഈ 16 കാർഡുകളിൽ അസുരയുടെ കവർ പേജുള്ള കാർഡ്സിലാണോ അതോ കക്കാഷിയുടെ കവേഴ്സുള്ള കാർഡ്സിലാണോ ഏറ്റവും പവർഫുൾ ക്യാരക്ടേഴ്സ് ഉള്ളതെന്ന് നമുക്ക് ടീം വൈസ് ബാറ്റിൽ രൂപേണ നോക്കാം. അങ്ങനെ അസുരയുടെ കവർ നമ്മൾ പൊട്ടിച്ചു. ഇനി നമ്മുടെ കക്കാഷി സെൻസയുടെ കവർ പേജുള്ള കാർഡും കൂടെ പൊട്ടിച്ചു. ഇപ്പോൾ മൊത്തത്തിൽ 16 കാർഡാണ് കയ്യിലിരിക്കുന്നത്. സോ നമുക്ക് ടീം വൈസ് നോക്കാം ഇതിലെ ഏത് കാർഡ്സിലാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉള്ളതെന്ന്. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അസുരയുടെ കവർ പേജുള്ള കാർഡാണ്. ആദ്യം നമുക്ക് യങ് സാസ്കേനെയാണ് കിട്ടിയിരിക്കുന്ന അസുരയുടെ ടീമിൽ. നെക്സ്റ്റ് ഓക്കെ, ഒബീറ്റോ ഉച്ചിഹ മാൻ, അതൊരു ട്രം കാർഡാണ്, ഒബീറ്റോയുടെ ആ ഒരു ലെവലിലുള്ള കാർഡ്. നെക്സ്റ്റ് ഓക്കെ, മൈറ്റ് ഗായ്, ഒബീറ്റോ മൈറ്റ് ഗായ് മതി. യങ് സാസ്കെ ഉണ്ട്, പവർഫുൾ തന്നെയാണ്. യെസ്. നെക്സ്റ്റ് 4ാമത്തെ ടീമിലെ അംഗം സാക്കുറ. യെസ്, അതും പവർഫുൾ ആണ്. നമുക്കറിയാം ആ സാക്കുറനെ നേരിടാൻ ഇച്ചിരി പാടൊക്കെ തന്നെയാണ്. നെക്സ്റ്റ് കമോൺ അടുത്ത് ഓ ടൂഗി കാഗുയ ഔട്ട്സുക്കി വന്നിരിക്കുന്നു അസുരയുടെ ടീമിൽ. ഇനിയിപ്പോൾ എന്താ നോക്കാം. നോക്കി അവിടെ എനിക്ക് തോന്നുന്നു മറുപക്ഷത്ത് ഒരു കാഗുയ വരാത്ത പക്ഷം നറൂട്ടോ സാസ്കയും അല്ലെങ്കിൽ അവിടെ വരണം. നെക്സ്റ്റ് പെയിൻ. 1.5 ടീം അസുരയുടെ കവർ പേജുള്ള ടീം 1.5 ടീം ആകട്ടോ. ഒബീറ്റോ മൈറ്റ് ഗായ് ഇവനും കൂടെ വന്നപ്പോൾ പൂർത്തിയായി. അമ്മയും മോനും ഉണ്ട്, അസുരയും കൂടെ ഉണ്ട്. സോ ഇതിപ്പോൾ ഭയങ്കര ഓവർബോട്ട് ടൈം. നമ്മുടെ നെക്സ്റ്റ് കക്കാഷി ടീം. ഓക്കെ, അഡൾട്ട് സാസ്കെ മതി. അഡൾട്ട് ഇനി നറൂട്ടോയാണ് നമുക്ക് വേണ്ടത്. ഒറോച്ചി മാറു. ഫൈൻ എന്ന് പറഞ്ഞാൽ പോരാ, പുള്ളി ഒരു 1.5 ഐറ്റം തന്നെയാണ്. യെസ്, നല്ലൊരു ടീം. ഒനോക്കെ പോരാ കാഗയാണ്, ബട്ട് പോരാ, കാഗയ്ക്കോ അസുരയ്ക്കോ എതിരെ ഒന്നും നിർത്താൻ പോരാ. കിഡ് ഒബീറ്റോ മാൻ, അപ്പുറത്തെ ഈ അഡൾട്ട് ഒബീറ്റോ ആണ്, എന്ത് ചെയ്യാനാ. നെക്സ്റ്റ് കമോൺ ടോബിറാമ. ഓക്കെ, ദാറ്റ്സ് എ ഗുഡ് തിങ്. ടോബിറാമ കണ്ടുപിടിച്ചിട്ടുള്ള ജുത്സൊക്കെ ഉപയോഗിച്ച് നമുക്ക് പലതും ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് മിനാട്ടോ. ഓക്കെ, വീണ്ടും ഗുഡ് തിങ്. മിനാട്ടോ യെല്ലോ ഫ്ലാഷ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കാഗുയെ ടേക്കും ചെയ്യാൻ പറ്റുമോ? കില്ലർ ബി ജിഞ്ചുറിക്കയാണ്. അപ്പുറത്തെ സാക്കുറ ഒനോക്കിനെയൊക്കെ നോക്കിയുള്ളൂ. 2 മിനാട്ടോയും ഒരു ടോബിറാമയും സാസ്കേനെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഏത് ടീം ജയിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു 1ാമത്തെ ടീമിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ എഡ്ജ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജസ്റ്റ് കമന്റ് ഡൗൺ ബിലോ.